ഇവരൊക്കെയായിട്ട് അലങ്കാരമായി കൊണ്ടു നടക്കാന്ന് കേട്ടില്ലേ, അതാണ് ഇപ്പൊ ചെറിയ ഒരവസ്ഥ. നമ്മളെയാണല്ലോ മച്ചമ്പി. ഞാനിത് പറയാനുള്ള കാരണം, ഇന്നലെ ഞാൻ ഉപ്പും മുളക് ലൈറ്റ് ഫാമിലിയിലെ പൊന്നുവിന്റെ ചാനലിൽ ഒരു വീഡിയോ കാണാനിടയിൽ. എന്റെ ഗുരുവായൂരപ്പ, ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചിരുന്നെങ്കിൽ നിങ്ങളാരും വന്നിട്ട് ഞങ്ങൾക്ക് ചെലവിന് തരുന്നില്ല, നിങ്ങളാരും വീട്ടിൽ വന്ന് ഞങ്ങൾ പരാതി പറയാനില്ല. ഞാനത് കുറെ കേട്ടതല്ലേ, നീ അതങ്ങ് വിട്ടു കളഞ്ഞു. ആരിവിടെ കഥകൾ ഉണ്ടാക്കി? ഇവിടെ ആരും നിങ്ങളെ കുറിച്ച് ഒരു കഥയും ഉണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ വീട്ടിൽ നിന്നും ഒളിച്ചോടി പോയതിന് ശേഷം നിങ്ങളെ കുറിച്ച് കുറ്റം പറഞ്ഞോണ്ട് നിങ്ങളുടെ അമ്മ തന്നെയല്ലേ പുതിയ കഥകൾ ഉണ്ടാക്കിയത്. അതന്നത്തെ ചോരത്തിളപ്പിന് ഇപ്പൊ എന്ത് ചോര തണുത്തു പോയ? അന്ന് നിങ്ങളെ കുറിച്ച് പറയാത്തൊരു കുറ്റം പോലില്ലായിരുന്നു. അതെ അതെ, എന്തതെ വെറുതെ വരാതെ? അത് വെച്ചാണ് ഇവിടെ ആളുകൾ ട്രോൾ ഇറക്കിയത്. അതല്ലാണ്ട് കൈ നിന്നെടുത്ത് കൂട്ടിയൊന്നല്ല. എന്തൊക്കെയാണ് അന്ന് നിങ്ങളെ കുറിച്ച് പറഞ്ഞത്? പ്രത്യേകിച്ച് മരുമകനെ കുറിച്ച്. അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, മറ്റവനാണ്, മറിച്ചവനാണെന്നൊക്കെ പറഞ്ഞ് ഇനി പറയാത്തൊന്നും ബാക്കിയില്ല. എന്റെ പൊന്നു കുഞ്ഞുങ്ങളെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ്. അത്രക്ക് മോശമായി ചിത്രീകരിച്ച് അല്ലേ? ചെലപ്പോ അന്നേരത്തെ സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കും, അതെന്തോ ആയിക്കോട്ടോ. പക്ഷെ പറയുന്നതിന് ഒരു പരിധി ഇല്ലേ? വേലിലിരുന്ന പാമ്പിനെ എടുത്ത് ഇപ്പൊ അതാ മനുഭംഗം വീട്ടിലേക്ക് വന്നതിന് ശേഷം നേരെ തിരിച്ചായി കാര്യങ്ങൾ. അവനെക്കാളും നല്ല മനുഷ്യൻ വേറെ ഇല്ല തന്നെ ആണോ? എന്റെ മോനായതുകൊണ്ട് പറയല്ല, ഇത്രയും സൽഗുണ സമ്പന്നനായ ഒരു പയ്യനെ ഈ മലയാള ഭൂമി കിട്ടില്ല. ഇന്നലെ വില്ലനായവന്, ഇന്ന് നായകൻ. ഫുള്ളും ട്വിസ്റ്റാണ് കേട്ടോ ഇവിടെ. ഇനിയിപ്പോ ഇന്ന് വില്ലനായവന്, ചിലപ്പോ നാളെ നായകനോ ആകും. ഒരു ത്രില്ലർ സീരിയല് പോലാണ് ഇവരുടെ കണ്ടന്റുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ചാൽ ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്. വാൽവ് മുറുക്കി അടച്ചാരെ അല്ലെങ്കിൽ ലീക്ക് ഉണ്ടാവും. പരിഹാസ ശരങ്ങൾക്ക് നടുവിലൂടെ ആയുധമില്ലാതെ നീങ്ങുന്ന ഒറ്റപ്പെട്ട പടയാളിയെ പോലെയാണ് ഞാൻ. കോമൺ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ക്ലാസ് കുറ്റം മൊത്തം ട്രോളിവർക്ക് തോന്നി. അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.